वीडियो स्वागत एे आग्नल जोसन या बेसिकली मेडिकल लबोरेटरी प्रोफेशनल यानि वीडियो चाहिए साचर्य पर रिप्रिल पदल इन ऐप्रिल इतना इन वे मेडिकल लबोरेटरी प्रोफेशनल वीक आचर लबोरेटरी मेडिकल प्रोफेशनल आयुधमी जवान्मारे इत पर लोक प्रसिद्ध अभिषगुरन लूई पास्टर इन वीडियो फीलडे पर आर उड़ा इंफर्मेशन तरह वेड़िया इन वीडियो वह पोव नमें के लिए इंडिया आने मेडिकल फीलडे पर आदमी साधारण आलका डॉक्टर्स नर्स इवर रहा हॉस्पिटल फीलडे डॉक्टर्स नर्स नमें पोव आलकासमूहर धारण या क्यों चोच और डॉक्टर नर्सने हॉस्पिटल रण पोलो डॉक्टर्सेंट नर्सेंट हॉस्पिटल रण पो इट्स नॉट पॉसिबल ई डॉक्टर्स नर्स तमिल अल कणक्ट मेन और मेन और प्रोफेशनल फील्ड इंटर पारामेडिकल फील्ड अथवा अलैड हेल्थ सैंसेस प्रोफेशनल फील्ड अब ई कोरोना वर समय डॉक्टर्स नर्स इतना पक्षे पारामेडिकल अलग अलैड हेल्थ सैंसेस फील्ड ई अलैड हेल्थ सैंसेस फील्ड कोरोना वैरसे पेटी को सांप कलेक्ट चलो नर्स अलग डॉक्टर्स चल हॉस्पिटल अुसरी व्यत चल हॉस्पिटल लाब टेक्नीष्यन इतना अब इत कलक्ट सांपिपू हॉस्पिटल कलक्ट सांप लाबिले सेंडा नाम कोविडाण नेगटीवाणिया नोक आर टी पी सी आर टेस्ट आ टेस्ट स्वाब थ्रोट स्वाब कलक्ट डायरेक्ट पी सी आर लाबिले सेंड पी सी आर लाबिल आ सांप अवे वन अवते लाब टेक्नीष्यन रिसीव अदरान पी पी किट एक्सट्राशन अलग इलूशन पल प्रोसीजियर पी सी आर् मेषीन सांप लोड अब और कोविड टेस्ट अब कोविड टेस्ट पॉजिटिवाणो नेगटीवाणो टेस्ट मेथड अब पी सी आर् मेथड टेस्ट लाब टेक्नीष्यनसा अब अत्र इंपॉर्ट कोविड टाइम अत्र इंपॉर्ट आलका मेडिकल लबोरेटरी प्रोफेशनल यानी वीडियो चाहे पूट पूजीणनो अलग बाकी आलका आक अल मेल या प्रतिष्ठिका पर पक्षे जस्ट समूह पुदसमूहिया या इंफर्मेशन पास औट्दे यानी वीडियो पल भागत कुछ सौंडि प्रॉब्लमस अब का कुछ प्रॉब्लमस अब दयवारी निमिक प्रतीक्षा अब यानी पर साचर्य वे इंपम इतने मेडिकल प्रोफेशनल इतने डॉक्टर्स डॉक्टर्स एम बी बी एस कीजी कहना रजिस्ट्रेशन अथोरीटी सेंट्रल गवर्मेंट अथोरीटी मेडिकल काउंसिल ऑफ इंडिया अब नर्स नर्सिंग काउंसिल ऑफ इंडिया अब फार्मसिकार फार्मसी काउंसिल अब डेंटल आने डेंटल काउंसिल ईवन ई पर अब डॉक्टर्स नर्स तमिल बंधिपुर फल पारामेडिकल प्रोफेशनल्स अथवा अलैड हेल्थ सैंसेस प्रोफेशनल्स और रजिस्ट्रेशन सेंट्रल गवर्मेंट अप्रूवल अलग सेंट्रल गवर्मेंट ऑथराइज्ड रजिस्ट्रेशन बॉडी सेंट्रल गवर्मेंट बॉडी इला बॉडी पारामेडिकल काउंसिल ऑफ इंडिया पर प्राइवेट ऑर्गनाइजेशन्स सेंट्रल गवर्मेंट अप्रूव्ड बॉडी पारामेडिकल प्रोफेशनल्स अगर और रिकग्निशन वे अलग ऑथराइज्ड बॉडी सेंट्रल गवर्मेंट उड़ने वरमान पर फर्स्ट स्टेज अलैड हेल्थ सैंसेस बिल पार्लमेंट अदाय पार्लमेंट राज्यसभा ई कई सप्टंबर केन्द्र आरोग्य मंत्री पार्लमेंट राज्यसभा आ बिल पास या पक्षे लोकसभा आ बिलेती लोकसभा बिले अल अब आ बिल लोकसभा कड़ आ बिल पास नियम आव सेंट्रल गवर्मेंट अप्रूव्ड कौंसिले पेरें इंडिया पारामेडिकल अलग अलैड हेल्थ सैंसेस प्रोफेशनल अब विदेश जोलीवान्ल वाले अगर प्रश्न अनुभविक ईवन गवर्मेंट अप्रूव्ड बॉडी इलाते पेर पल प्राइवेट ऑर्गनाइजेशन्स अलग प्राइवेट काउंसिल्स रजिस्ट्रेशन पल कंट्रीस गल्फ कंट्रीस पल यूरोपियन कंट्रीस रिजेक्ट आव अब या पूट पूजी अटलीस्ट सेंट्रल गवर्मेंट अप्रूव्ड रजिस्ट्रेशन ई फील्डि
ഡോക്ടേഴ്സിനെയും നേഴ്സസിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഈ പാരാമെഡിക്കൽ ഫീൽഡിന് ഒരു രജിസ്ട്രേഷൻ ബോഡി, അതായത് രാജ്യസഭയിൽ ഓൾറെഡി അതിൻ്റെ അലൈഡ് ലൈസൻസ് ബില്ല് ഓൾറെഡി പാസ്സായി, ഇനി ലോക്സഭയിൽ എത്രയും പെട്ടെന്ന് പാസ്സായി, ഒരു ഇനി ലോക്സഭയിൽ എത്രയും പെട്ടെന്ന് പാസ്സായി, എത്രയും പെട്ടെന്ന് അതൊരു നിയമമായിട്ട് വരട്ടെ എന്ന് ഞാൻ അടക്കമുള്ള എല്ലാ പാരാമെഡിക്കൽ പ്രൊഫഷണൽസും അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാനാണെങ്കിൽ ആരെ ഉപദേശിക്കാനോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഞാൻ ഈ പറഞ്ഞുകൊണ്ട് ആരെയും കാര്യങ്ങൾ ആരെയും മനസ്സിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മാറ്റാമെന്ന് ആരെയും ജഡ്ജ് ചെയ്യാനോ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അല്ല. ജസ്റ്റ് എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ ബി എസ് സി മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി ഗ്രാജുവേറ്റ് ആണ്. അപ്പോൾ ഞാൻ എൻ്റെ പ്രൊഫഷൻ ബേസ്ഡ് ആയിട്ട് സമൂഹത്തിൽ നിൽക്കുന്ന ഒരു ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ, അതായത് ഹെൽത്ത് മേഖലയിലുള്ള അല്ലെങ്കിൽ മെഡിക്കൽ മേഖലയിൽ ഇങ്ങനെ ഒരു സമൂഹം ഉണ്ടെന്നുള്ള കാര്യം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അല്ലാതെ ആരെയും വിമർശിക്കാനോ ആരെയും പൊക്കി ആക്കാനോ അല്ലെങ്കിൽ ആരെയും താഴ്ത്തി കെട്ടാനോ ആരെയും ഇൻസൾട്ട് ചെയ്യാനോ ആരുടെ പ്രൊഫഷനെ അവമാനിക്കാനോ ലക്ഷ്യമിട്ടുള്ളതല്ല. ഞാൻ എൻ്റെ പ്രൊഫഷൻ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സമൂഹത്തിന് അറിയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇതുപോലുള്ള മറ്റ് പല വീഡിയോകളുമായിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ ചില കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടാവും, നിങ്ങൾ ഹൃദയം ക്ഷമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഈ ഫീൽഡ് എൻ്റെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ എന്തെങ്കിലും ഇൻഫർമേഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ. എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. കേരളത്തിൽ നിന്ന് ഓരോ വർഷവും ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ കേരളത്തിന് വെളിയിലേക്ക് പാരാമെഡിക്കൽ ഫീൽഡിൽ പഠിക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം അറിയാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അതായത് കേരള ഗവൺമെൻറ് അടക്കം കേരളത്തിലെ പാരാമെഡിക്കൽ കൗൺസിൽ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് അടക്കം മറച്ചു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട് അവരിൽ നിന്ന്. അവരെ മനഃപൂർവ്വം ഒരു ചതിക്കുന്ന രീതിയിലായിട്ട് അവരോട് തുറന്നു പറയാതെ അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ തുറന്നു പറയാതെ അവരറിയാതെ വന്ന് പെട്ടുപോകുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ കേരളത്തിലാണെങ്കിലും ബി എസ് എം എൽ ടി അല്ലെങ്കിൽ കേരളത്തിലുള്ള പാരാമെഡിക്കൽ പല കോഴ്സുകളും 4 കൊല്ലമാണ്, കേരളത്തിന് വെളിയിലുള്ളത് 3.5 കൊല്ലമാണ്. അതുപോലെ തന്നെ കേരളത്തിന് വെളിയിൽ വന്ന് പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിച്ചാലുണ്ടാവുന്ന പ്രശ്നങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തന്നെ നിങ്ങൾക്ക് ആ ഞാനിപ്പോൾ പറഞ്ഞ കാര്യത്തെപ്പറ്റി വീഡിയോ ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. അപ്പോൾ ശരി, ബൈ ബൈ.